45వ కీర్తనను చదువుకుందాం. నేటి పరిశుద్ధ వివాహం కొరకు ఏర్పాటు చేయబడిన దైవవాక్యాన్ని మనం భయభక్తులుగా చదువుకుందాము. కీర్తన గ్రంథము 45వ కీర్తన. ఒక దివ్యమైన సంగతితో నా హృదయము బహుగా ఉప్పొంగుచున్నది. నేను రాజును గూర్చి రచించిన దానిని పలికెదను. నా నాలుక త్వరగా రాయువాని కలము వలెనున్నది. నరుల కంటే నీవు అతి సుందరుడివై ఉన్నావు. నీ పెదవుల మీద దయారసము పోయబడి ఉన్నది. కావున దేవుడు నిత్యము నిన్ను ఆశీర్వదించును. సూర్యుడా, నీ కత్తి మొలను కట్టుకొనుము. నీ తేజస్సును, నీ ప్రభావమును ధరించుకొనుము. సత్యమును వినయముతో కూడిన నీతిని స్థాపించుటకు నీ ప్రభావమును ధరించుకుని వాహనమెక్కి బయలుదేరుము. నీ దక్షిణ హస్తము భీకరమైన వాటిని జరిగించుటకు నీకు నేర్పును. నీ బాణములు వాడిగలవి, ప్రజలు నీ చేత కూలుదురు. నీ బాణములు రాజు శత్రువుల గుండెలో చొచ్చును. దేవా, నీ సింహాసనము నిరంతరము నిలుచును. నీ రాజదండము న్యాయార్థమైన దండము. నీవు నీతిని ప్రేమించి భక్తిహీనతను ద్వేషించున్నావు. కావున దేవుడు నీ దేవుడే నీ చెలికాండ్ర. దేవుని నామానికి మహిమ కలుగును గాక. ఈ వివాహ కార్యక్రమానికి విచ్చేసినటువంటి దైవజనులు మరి కేరళ ప్రాంతం నుంచి ఒక 20 మంది సంఘస్థులు, సేవకులు, ఒక 3 ఇక్కడికి రావడం జరిగింది. వారికి ప్రభు పేరిట నా హృదయపూర్వకమైన వందనాలు. అలాగే నాయుడుపేట ప్రాంతంలో పరిచయం చేస్తున్న దైవజనులు, తడలో పరిచయం చేస్తున్న దైవజనులు, గోడలి ఈ ప్రాంతాల్లో ఉన్న దైవజనులందరికీ కూడా ప్రభు పేరిట నా హృదయపూర్వకమైన వందనాలు తెలియజేసుకుంటున్నాను. కింద కూడా సీట్లు లేక కొంతమంది దైవజనులు ఉన్నారు. వాళ్ళందరికీ కూడా ప్రభు పేరిట నా హృదయపూర్వకమైన వందనాలండి. మీ పేషెన్స్, మీ సహనానికి నేను మరొకసారి వందనాలు తెలియజేస్తున్నాను. చాలా మంచిది. తర్వాత వచ్చేసినటువంటి బంధుమిత్రులు, గ్రామస్తులు అందరికీ కూడా ప్రభు పేరిట నా హృదయపూర్వకమైన వందనాలు తెలియజేస్తున్నాను. మీరు ఏం ఫీల్ అవ్వద్దు. చాలా ఫాస్ట్గానే ఈ కార్యక్రమాన్ని ముగించడానికి మేము ప్రయత్నిస్తాం. ദൈവം ധാരാളമായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. దేవుడు మనల్ని ధారాళంగా దీవించును గాక. തുടർന്നുള്ള സമയങ്ങളിൽ ముందున్నటువంటి సమయంలో ദൈവവചനത്തിനകത്ത് നിന്ന് ചില കാര്യങ്ങൾ കർത്താവിൻ്റെ ദാസൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുവാൻ ഇടയാകും. దేవుని వాక్యంలో ఉన్నటువంటి కొన్ని విషయాలు దైవ సేవకుల ద్వారా విందాము. കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ജിജിൻ കുമാറാണ് ഇന്ന് ദൈവവചനത്തിൽ ശുശ്രൂഷിക്കുന്നത്. దైవజనులు పాస్టర్ జిగిన్ కుమార్ కొన్ని మాటలు మనకు తెలియజేస్తాడు. കേരളത്തിലും തമിഴ്നാട്ടിലും കർത്താവിൻ്റെ വചനം നന്നായി ശുശ്രൂഷിക്കപ്പെടുന്ന ഒരു കൺവെൻഷൻ പ്രാസംഗികനാണ്. కేరళ, తమిళనాడు తదితర ప్రాంతాల్లో దేవుని వాక్యం చేత వాడపడుతున్నటువంటి సేవకుడు, ബൈബിൾ കോളേജ് അധ്യാപകൻ, బైబిల్ కాలేజ్ టీచర్, ఆయన ഒരു പൊതു ശുശ്രൂഷകനാണ്. నూతన దేవి సేవకుడు, ആ കർത്തൃദാസ വിലപ്പെട്ട കർത്തൃദാസനായിരിക്കും. దేవుడు అనుగ్రహించినటువంటి సేవకుడు ദൈവവചനത്തിൽ നിന്ന് ഈ സമയത്ത് അറിയിക്കുന്നത്. దేవుని వాక్యాన్ని మనకు తెలియజేస్తాడు. ആ കർത്തൃദാസനെ പ്രത്യേകമായിട്ട് സ്വാഗതിച്ചു. సేవకునికి నేను వందనాలు తెలియజేస్తూ ఆహ్వానిస్తాను. కరెక్ట్గా 15 నిమిషాలే, మీరే కంగారు పడద్దు. ప్రైజ్ లార్డ్. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. దేవుని నామానికి మహిమ కలుగును గాక. വേദിയെ അലങ്കരിച്ചിരിക്കുന്ന കർത്താവിൽ പ്രസിദ്ധരായ ദൈവദാസന്മാർ, వేదిక మీద ఉన్నటువంటి దేవుని యొక్క సేవకులందరికీ, ഈ യോഗത്തിന്റെ പ്രത്യേക ഈ സംരംഭത്തിൽ ഈ വിഭാഗ ശുശ്രൂഷയുടെ അധ്യക്ഷനായിരിക്കുന്ന പ്രിയ ദൈവദാസൻ പാസ്റ്റർ സുനിൽ, వివాహ కార్యక్రమాన్ని జరిగిస్తున్నటువంటి పాస్టర్ సునీల్ కుమార్ గారికి, ഈ വിഭാഗ ശുശ്രൂഷ നടത്തിയിരിക്കുവാൻ പോകുന്ന പാസ്റ്റർ ബിജു, వివాహాన్ని జరిగించబోతున్నటువంటి దైవజనులు పాస్టర్ బిజీ గారికి, അതുപോലെ വേദിയിലായിരിക്കുന്ന എല്ലാ അഭിഷിക്തന്മാർ, ആന്ധ്രാപ്രദേശത്ത് ദൈവവേല ചെയ്യുന്ന എല്ലാ അഭിഷിക്തന്മാർക്ക് ദൈവത്തെ സ്തുതിക്കുക. అదేవిధంగా వేదిక మీద ఉన్నటువంటి దైవజనులందరికీ కూడా, മറ്റും ഇവിടെ താഴെ ആയിരിക്കുന്ന എല്ലാ പ്രിയ അതിഥികൾക്ക് എല്ലാവർക്കും ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. అందరికీ కూడా, అందరిని బట్టి నేను దేవుడిని స్తుతిస్తున్నాను. ഇപ്പോൾ ഇവിടെ ആര് തന്നെ വന്നാലും എല്ലാവരുടെയും കണ്ണ് ഇവിടെ 2 വ്യക്തികളിലാണ്. ഇവരാണ് രാജാവും രാജ്ഞിയുമായിരിക്കുന്നത്. ఇక్కడ ఎంత మంది వచ్చినా అందరి కళ్ళు ఇద్దరి మీద ఉంటాయి. వీళ్ళిద్దరి మీద ఉంటాయి, రాజు రాణి వీళ్ళు. നിങ്ങളുടെ കണ്ണുകളെല്ലാം അവരെ നോക്കിക്കൊണ്ട് ഇരിക്കുമ്പോൾ, మీ కళ్ళు వాళ్ళని చూస్తూ ఉన్నప్పుడు അവരുടെ ഹൃദയമല്ല ദൈവത്തെ നോക്കിക്കൊണ്ടിരിക്കുക. వాళ్ళ హృదయం దేవుని చూస్తూ ఉంటది. എപ്പോഴാ കല്യാണം പെട്ടെന്ന് വിവാഹ ശുശ്രൂഷ നടത്തി തീരുമെന്ന്, ఎప్పుడు వివాహం అయిపోతుందా అని. നമ്മുടെ ജോൺസൺ
8 മണിക്ക് റെഡിയായി ടൈ കെട്ടിയിരിക്കുകയാണ്. జాన్సన్ బ్రదర్ 8 గంటలకి అంతా రెడీగా ఉండి టై కట్టుకొని రెడీగా ఉన్నాడు. തന്റെ പ്രിയതമയ്ക്ക് വേണ്ടി കാത്തിരുന്ന് ജോൺസൺ വെളുത്തിരുന്ന് ജോൺസൺ കറുത്തുപോയി. తన ప్రియురాల కోసం వెయిట్ చేసి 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 తెల్లగొన్న అబ్బాయి నల్లగొచ్చేసి 10 മണിക്ക് വിവാഹം എന്ന് പറഞ്ഞിരുന്നു. 10 గంటలకి వివాహం అనుకున్నాము. 1 മണിക്ക് 12 മണിയായിട്ടും കൊണ്ടുവരാത്ത സങ്കടത്തിൽ നമ്മുടെ ഹെപ്സിബ വളരെ ടയർഡായി ക്ഷീണിച്ചു ശുഷ്കിച്ചു പോയിരിക്കുകയാണ്. 10 గంటలు అనుకున్నప్పుడు 12 అయ్యేసరికి అబ్బాయి బాగా నీరసించిపోయాడు. എന്തായാലും ഇന്ന് പകൽക്കാലം സർവശക്തന ദൈവം സഹായിക്കട്ടെ. ఏదైనా కానీ దేవుని యొక్క సన్నిధి మన మధ్యలో ఉంది. దేవుడు సహాయం చేయను గాక. ഒരുപാട് കാര്യം പറയണമെന്നുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഓടിച്ചു പോവുകയാണ്. చాలా విషయాలు చెప్పాలని నేను ప్రిపేర్ అయ్యాను కానీ సమయం లేదు కాబట్టి కొంచెం వేగంగా ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. എബ്രായർക്ക് ലേഖനം 13-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം. ఒక వాక్యం చదువుకుందాం. ఎబ్రియల్కి రాసిన పత్రిక 13వ అధ్యాయం 4వ వాక్యం. ദൈവത്തിന്റെ വചന ഇപ്രകാരം പറയുന്നു, വിവാഹം ഏവർക്കും മാന്യം, കിടക്ക നിർമ്മലവുമായിരിക്കും. దేవుని వాక్యం చెప్తుంది, వివాహము అన్ని విషయములలో ఘనమైనది, పానుపు నిష్కల్మషమైనది. വിവാഹം എന്ന ശുശ്രൂഷ ഈ ഭൂമിയിൽ ആദ്യമായി സ്ഥാപിച്ചത് ദൈവമാണ്. వివాహ వ్యవస్థని మొట్టమొదటిగా స్థాపించింది దేవుడే. വിവാഹത്തിൽ കൂടെ 2 വ്യക്തി ജീവിതങ്ങളെ ദൈവം ഒരു കുടുംബത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. వివాహము ద్వారా 2 వ్యక్తుల యొక్క జీవితాల్ని దేవుడు ఒక కుటుంబంగా చేశాడు. ഇവിടെ കുടുംബ ജീവിതം ആരംഭിക്കപ്പെടുകയാണ്. కుటుంబ జీవితం ప్రారంభించబోతుంది ఇక్కడ కూడా. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിൽ ആദ്യത്തെ കുടുംബം സ്ഥാപിച്ചത് ദൈവമാണ്. അതിന്റെ കഥാനായകനും കഥാനായികയും ആദമും ഹവ്വയുമാണ്. మనకు తెలుసు, మొట్టమొదటి కుటుంబాన్ని ప్రారంభించిన దేవుడే, దానికి కర్త కర్మ క్రియ అన్ని దేవుడే. ദൈവം ആദമിനെ സൃഷ്ടിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് തക്കതായ ഒരു തുണ നൽകി തരും. దేవుడు ఆదామును సృష్టించి చెప్పాడు, నేను నీకు ఒక సహాయాన్ని ఇస్తానని చెప్పాడు. ദൈവം ആദമിന്റെ മുൻപിൽ കൂടെ സകല ജീവജാലങ്ങളെയും കടത്തിവിട്ടു. దేవుడు ఆదాము యొక్క ముందుకి అనేక జీవరాశుల్ని సృష్టించి పెట్టాడు. അതിന് വിളിച്ച പേരുകളെല്ലാം അതതിന് പേരായി. ఆదాము వాటికి ఏ పేరు పెట్టాడో ఆ పేర్లు ఉన్నాయి. അപ്പോൾ ഒരു കുരങ്ങ് ആദാമിന്റെ മുൻപിൽ കൂടെ പോവുകയാണ്. ఒక కోతి కూడా ఆదాం ముందు వెళ్తా ఉంది. ആദാം ആദ്യം ചിന്തിച്ചു, ഇത് എനിക്ക് ഭാര്യയായിരുന്നാൽ കൊള്ളാമെന്ന്. ఆదాం అనుకున్నాడు, ఇది నాకు భారీగా ఉంటే బాగుండేవని. പക്ഷെ കുരങ്ങനെ നോക്കിയപ്പോൾ കുരങ്ങ് ഈ മരത്തിൽ കയറി ഇരുന്നിട്ട് അവിടെ നിന്ന് ചാടി അപ്പുറത്ത് ചാടി, അവിടെ നിന്ന് അപ്പുറത്ത് മുരിങ്ങയെ കയറി, അവിടെ നിന്ന് അങ്ങ് പനയെ കയറി, ഇങ്ങനെ ചാടി ചാടി നടക്കുകയാണ്. అయితే కోతిని చూసినప్పుడు అది ఈ ఒక చెట్టు మీద ఉన్నట్ల ఈ చెట్టు మీద నుంచి ఆ చెట్టు మీదకి ఆ చెట్టు మీద అట్లా తిరుగుతూ ఉంది ఎగిరిగిరి. അപ്പൊ ആദാം ഒരു തീരുമാനമെടുത്ത്, ഇത് എനിക്ക് തക്ക തുണയല്ല. అప్పుడు ఆదాం ఒక తీర్మానం తీసుకున్నాడు, ఇది నాకు సరైన సహాయం కాదని. തൊട്ടടുത്ത് മയിൽ ആദാമിന്റെ മുമ്പിൽ കൂടെ പോയി. పక్కనే ఒక నెమలి ఆదాం ముందు వెళ్ళింది. ഇത് മയിൽ നല്ല ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ട് ഇത് എന്റെ ഭാര്യയാണ്. ఈ నెమలి చాలా అందంగా ఉంది, ఇది నా భార్య అనుకున్నాడు. മയിൽ കുറെ നേരം കഴിഞ്ഞ ഉടനെ നിന്നങ്ങ് ആടാൻ തുടങ്ങി. ఈ నెమలి కాసేపు అయిన తర్వాత అట్లా ఆడడం ప్రారంభించింది. അപ്പൊ ഈ ആട്ടം ഇപ്പൊ ഇവിടെ ആടുകയെങ്കിൽ എന്റെ ജീവിതത്തിൽ ഭയങ്കര ആട്ടമായിരിക്കും, വേണ്ട എന്ന് തീരുമാനമെടുത്തു. అప్పుడు అనుకున్నాడు, ఇది ఇలా ఆడడం ప్రారంభిస్తే నా జీవితం ఇంకా ఆట అయిపోతుంది అనుకుని వద్దనుకున్నాడు. ഇങ്ങനെ സിംഹത്തിന്റെ അലർച്ചയും ఇలా సింహం యొక్క గర్జన, ഇങ്ങനെ എല്ലാ മൃഗങ്ങളുടെ സ്വഭാവം കണ്ടിട്ട് ഒരു തീരുമാനമെടുത്ത്, ഇതൊന്നും എനിക്ക് തക്ക തുണയല്ല. ఇలా ఈ జంతువులన్నింటినీ చూసినప్పుడు ఒక తీర్మానం తీసుకున్నాడు, ఇవేవి కూడా నాకు సరైన సహపాఠి కాదని. വേദപുസ്തകം പറയുന്നു, ദൈവം ആദമിന് ഒരു ഗാഢ നിദ്ര കൊടുത്തു. బైబిల్ చెప్తుంది, దేవుడు ఆదాముకి గాఢ నిద్రను కలుగు చేశాడు. ആദം നന്നായിട്ട് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ఆదాము బాగా గాఢ నిద్రపోయి లేచినప్పుడు ഒരു സാധനം നഷ്ടമായി. ఒక వస్తువు మిస్ అయిపోయింది. ഒരു റബ്ബിനെ കാണാനില്ല, ఒక ఎముక కనిపించట్లా, ഒരു വാരിയലിനെ കാണാനില്ല, ఒక ప్రకటెముక కనిపించలా. വലിയ നിരാശയിലാണ് ഉറങ്ങിയത്. నిరాశతో నిద్రపోయాడు. ആ ഉറക്കം ഭയങ്കര ഉറക്കമായി అది പോയി. చాలా డీప్ నిద్ర అయిపోయింది. എഴുന്നേറ്റ് നോക്കിയപ്പോൾ നേരത്തെ ഉള്ള നിരാശയെക്കാളും കൂടുതൽ ദുഃഖം ഉള്ള ഒരു ആ വാരിയലിനെ പോലും കാണാനില്ല. నిద్ర లేచి మేల్కొని చూడగానే ముందున్నదా బాధ కంటే ఇంకా బాధ ఎక్కువైపోయింది, ఎముక పోయిందని. കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് നമ്മുടെ ജോൺസൺ ഇതുപോലെയാണ്, വലിയ ദുഃഖത്തിലാണ്. గడిచిన కొన్ని నెలలుగా జాన్సన్ కూడా ఇలాంటి దుఃఖంలో ఉన్నాడు. എനിക്ക് കേരളത്തിൽ മൊത്തം കിടന്ന് കറങ്ങി നോക്കി. కేరళ మొత్తం ఆ అమ్మాయి కోసం వెతికాం మేము. కేరళలో కూడా, തമിഴ്നാട് മൊത്തം കിടന്ന് കറങ്ങി നോക്കി. తమిళనాడు అంతా అమ్మాయి కోసం వెతికాం. അടുത്ത ആന്ധ്രയിൽ വന്നപ്പോ ഭയങ്കര ദുഃഖം. ఆంధ్రాకి వచ్చేసరికి బాధ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മിനിസ്ട്രിക്ക് വന്നപ്പോ, పోయినసారి మేము ఇక్కడ సువార్తకు వచ్చినప్పుడు ജോൺസനെ ഇവിടെ എല്ലാം തിരക്കി ഒരിടത്തും കാണാനില്ല. జాన్సన్ కోసం ఇక్కడ వెతికాం, ఎక్కడ కనిపించలే. അവസാനം വീട്ടിനകത്ത് നോക്കിയപ്പോൾ ഒരു മൂലയിൽ കടന്നു പോ, ഇങ്ങനെയാണ് ഉറങ്ങുകയാണ്. లాస్ట్ లో ఇంట్లో చూడగానే ఆ మూల పడుకొని నిద్రపోతా ఉన్నాడు. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഉറക്കം നിനക്ക് കാണാതെ പോയി, നീ തേടിക്കൊണ്ടിരിക്കുന്ന
ആ അസ്ഥിയെ കണ്ടെത്താൻ അല്ലെങ്കിൽ ആ റാണിയെ കണ്ടെത്താനുള്ള ഉറക്കമാണ്. అప్పుడు మేము అనుకున్నాము ఈ నిద్ర నువ్వు అనుకున్నటువంటి ఆ స్త్రీని దేవుడు సిద్ధపరచడానికి ఇచ్చినటువంటి నిద్ర. അങ്ങനെ ഉറക്കം എഴുന്നേറ്റപ്പോൾ ദൈവം ആ റിബിനെ വാരിയലിനെ ജോൺസന് കാണിച്ചു കൊടുത്തു. అలా నిద్ర లేవగానే జాన్సన్ కి ఆ యొక్క ప్రకటనను దేవుడు చూపించాడు. ഉടനെ ആ ജോൺസൺ പറഞ്ഞു, ഇത് എന്റെ അസ്ഥിക്ക് അസ്ഥിയും എന്റെ മാംസത്തിന് മാംസം. వెంటనే జాన్సన్ అన్నాడు, ఇది నా ఎముకలలో ఎముక, నా మాంసంలో మాంసము అన్నాడు. നമുക്ക് എന്തൊരു ചോദ്യം ഉയർന്നു വരാം, എന്തുകൊണ്ട് ദൈവം ഹവ്വയെ തലയിൽ നിന്നെടുത്തില്ല? మనకు ఒక ప్రశ్న వస్తుంది, ఎందుకని దేవుడు హవ్వని తలలో నుంచి తీసుకోలేదు? അങ്ങനെ തലയിൽ നിന്ന് എടുത്തിരുന്നെങ്കിൽ ഇന്നു മുതൽ ജോൺസൺ ഈ സഹോദരിയെ തലയിൽ എടുത്തോണ്ട് നടക്കണമായിരുന്നു. ఒకవేళ దేవుడు తలలో నుంచి స్త్రీని చేస్తుంటే జాన్సన్ ఈ రోజు నుంచి ఆ అమ్మాయిని తల మీద పెట్టి మోసుకొని ఉండాల్సింది. അപ്പൊ എന്തുകൊണ്ട് ദൈവം കാലിൽ നിന്ന് എടുത്തില്ലെന്ന് ചിന്ത വരാം. ఎందుకని దేవుడు కాళ్ళలో నుంచి తీసుకోలేదు ఎముకని నేను అనుకుంటాను. അങ്ങനെ കാലിൽ നിന്ന് എടുത്തിരുന്നെങ്കിൽ എന്നും ജോൺസൺ കാല് കൊണ്ട് ചവിട്ടി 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 കൊണ്ട് നടക്കുമായിരുന്നു. కాళ్ళలో నుంచి తీసుంటే ఒకవేళ ఎప్పటికీ జాన్సన్ తొక్కి తొక్కి నడిచేవాడు అంటాడు. അതുകൊണ്ട് നിങ്ങളിൽ ചിലർ ചവിട്ടുന്നത് പോലെ നിങ്ങൾ ചവിട്ടാതിരിക്കാനും, కాబట్టి మీరు కొంతమందిని తంతున్నది പോലെ తన్నకుండా ఉండడానికి, നിങ്ങൾ ചിലർ ഭാര്യയെ ചുമക്കേണ്ടതിന് മീതെ കൂടുതലായി ചുമക്കാതിരിക്കാനും, వాళ్ళని మోసేదానికంటే ఎక్కువగా మీరు మోయకుండా ఉండడానికి ദൈവം അവന്റെ അസ്ഥിക്ക് അസ്ഥിയായി മാംസത്തിന് മാംസമായി തന്റെ വാരിയിൽ നിന്നും അവിടെ നിന്നും തന്റെ തുണയെ കണ്ടെത്തി. దేవుడు ఎముకల్లో ఎముకగా ఆయన సరిపాటుగా ఉండడానికి ప్రకటనను తీసుకుని చేయడం జరిగింది. ഭാര്യ എന്നത് ഹൃദയത്തോട് ശരീരത്തോട് ചേർത്ത് പിടിക്കുവാൻ ഒരുമിച്ചുള്ള ജീവിതത്തിന് ഉള്ളതാണ്. భార్య అంటే కలిసి జీవించడానికి హృదయానికి దగ్గరగా ఉంటుంది కాబట్టి అలా హృదయానికి చేరి జీవించేటువంటి ఒక పరిస్థితి. അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം പറഞ്ഞു, ഇനി ആകയാൽ ഇനി മേലാൽ ഇവർ രണ്ടല്ല ഇവർ ഒന്നാണ്. అందుకని దేవుని వాక్యం చెప్తుంది, కాబట్టి ఇక మీదట వీళ్ళిద్దరు కాదు ఒక ఏక శరీరం అని. ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു, ഇനി ഇവർ രണ്ടല്ല ഇവർ ഒന്നാണ്. బైబిల్ చాలా స్పష్టంగా నేర్పిస్తుంది, ఇంక నుంచి వాళ్ళ ఇద్దరు కాదు, ఇద్దరు కలిసి ఒకటిగా ఉంటారు. ഇനിയാണ് നമ്മുടെ ചിന്ത. ఇప్పటి నుంచి మనకు ఒక ఆలోచన, അപ്പൊ രണ്ടുപേരും ഒന്നാണെങ്കിൽ ఇద్దరు ఒకటైతే രണ്ടുപേരുടെ അപ്പൻ ഇനി ഒന്നാണ്, ఇద్దరి యొక్క తండ్రి కూడా ఒకటే ఉండాలి. രണ്ടുപേരുടെ അമ്മ ഇനി ഒന്നാണ്, ఇద్దరికి తల్లి ఒకటే ఉండాలి. ജോൺസന്റെ അപ്പനും അമ്മയും జాన్సన్ తల్లి తండ్రి നമ്മുടെ ഹെപ്സിബായുടെ അപ്പനും അമ്മയുമാണ് ഇന്നു മുതൽ. జాన్సన్ యొక్క తల్లిదండ్రులు హెప్సిబాకి కూడా తల్లిదండ్రులు ఈ రోజు నుంచి. ആന്റി അല്ല, അപ്പ അമ്മ. ఆంటీ అంకుల్ కాదు, నాన్న అమ్మ. ഹെപ്സിബയുടെ അപ്പനും അമ്മയും హెప్సిబా తల్లి తండ్రి ജോൺസന്റെ അപ്പനും അമ്മയുമാണ്. జాన్సన్ కూడా తల్లి తండ్రిగానే ఉండాలి. ഈ ചിന്ത എവിടെ ഉണ്ടാകുന്നുവോ, ఈ ఆలోచన ఎక్కడైతే ఉంటుందో, ഈ ചിന്ത ഏത് വ്യക്തിയിൽ ഉണ്ടാകുന്നുവോ, ఈ ఆలోచన ఏ వ్యక్తిలో ఉంటుందో അവിടെ കുടുംബത്തിനകത്തൊരു പ്രശ്നമില്ല. అలాంటి కుటుంబంలో ఎలాంటి సమస్య ఉండదు. ഹല്ലേലൂയ, హల్లెలూయా, ഹല്ലേലൂയ, హల్లెలూయా. അപ്പോ ഈ എന്റെ ഭർത്താവിന്റെ അപ്പനും അമ്മയും എന്റെ അപ്പനും അമ്മയും എന്ന് ചിന്തിക്കണം. నా భర్త యొక్క తల్లిదండ్రులు నా తల్లిదండ్రులు కూడా అని అనుకోవాలి. നമ്മുടെ അപ്പനും അമ്മയും താഴെ വീണാൽ ഓടി വന്ന് തൂക്കിയെടുക്കണം. మన തല്ലോ తండ్రి కింద పడితే పరిగెత్తుకుంటూ వెళ్ళి వాళ్ళు పట్టుకోవాలి. അതുപോലെ എന്റെ സഹപാഠിയുടെ അല്ലെങ്കിൽ എന്റെ ജീവിത പങ്കാളിയുടെ അപ്പനെയും അമ്മയും ഞാൻ കരുതുവാൻ ബാധ്യസ്ഥനാണ് എന്നതാണ് ഏറ്റവും പരമപ്രദമായ. అదే విధంగా నేను వివాహం చేసుకున్న వ్యక్తి యొక్క తల్లిదండ్రులు కూడా నా తల్లిదండ్రులు ఎంతో అలాగే వాళ్ళు కూడా అనుకుని మనం ఆలోచన కలిగి ఉండాలి. సంగీతం 45 10ാമത്തെ വാക്യം നമ്മൾ വായിച്ചു. కీర్తనలు 45లో 10వ వాక్యంలో మనం చదువుకున్నాము. ആകയാൽ നിന്റെ പിതൃഭവനത്തെ മറക്ക. నీ తండ్రి కుటుంబాన్ని మరిచి, നിന്റെ പിതൃഭവനത്തെ മറക്ക. വീട് മറക്കണം, ఇంటి మరిచిపోవాలి. ആര് മറക്കണം? ఎవరు మరవాలి? തങ്കച്ചി മറക്കണം, సిస్టర్ మర్చిపోవాలి. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതോടെ എല്ലാം മറക്കണം. ఇంటిలో నుంచి రావడం అన్ని మర్చిపోవాలి. രാത്രി 12 മണിക്ക്, రాత్రి 12 గంటలైనప్పుడు ഫോൺ എടുത്തു വെച്ച് ఫోన్ తీసుకుని, అమ్మా ഞാൻ ഇപ്പൊ ഉറങ്ങാൻ പോവുകയാണ്, నేను ఇప్పుడు నిద్రపోబోతున్నాను. അടുത്ത് 3 മണിക്ക്, మళ్ళా 3 గంటలు అవగానే, early morning 3 o'clock ఉదయాన్నే తెల్లవారుజామున 3 లేచి, അമ്മ ഉറക്കം വരണേ ഇല്ല, అమ్మ నిద్ర రానే లేదంటావు. 6 മണിക്ക് എഴുന്നേറ്റ്, మళ్ళా 6 గంటలకు లేచి, അമ്മ ഞാൻ ഇപ്പൊ എഴുന്നേറ്റു. అమ్మా నేను ఇప్పుడే లేచాను. 7 മണിക്ക് 7 గంటలకు പല്ല് തേച്ചു, పళ్ళు తోముకొని 9 മണിക്ക് ജോലിക്ക് പോയി, 9 గంటలకు పనికి వెళ్ళి, ഇങ്ങനെ ഉള്ള ആ ബന്ധം ഇവിടെ വച്ച് തീർന്നു. ఇలాంటి సంబంధం ఇక్కడతో లాస్ట్ എന്ന് പറഞ്ഞ് അവരെ എല്ലാം വിട്ട് ഉപേക്ഷിക്കണം എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ నేను അർത്ഥം. చెప్పేది ఏంటంటే వాళ్ళని పూర్తిగా వదిలేయమని కాదు. അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണം, സ്നേഹിക്കണം, എല്ലാം ചെയ്യണം.
వాళ్ళకి ఇవ్వాల్సినటువంటి గౌరవం ఇవ్వాలి, వాళ్ళని ప్రేమించాల్సిన విధానంలో ప్రేమించాలి. പക്ഷേ നിങ്ങളുടെ ശരീരത്തിന്റെ ജീവിതത്തിന്റെ ഉടമസ്ഥൻ ഇനി ജോൺസനാ. అయితే నీ శరీరానికి జీవితానికి నాయకుడు జాన్సన్. അതുകൊണ്ടാണ് എഫേസ്യർ 5:22 പ്രകാരം പറയുന്നു, అందుకని ఎఫెసీ 5:22 ఇలా చెబుతుంది, ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് കർത്താവിൽ കീഴടങ്ങിയിരിപ്പീൻ. భార్యలారా మీ భర్తలకు లోబడి ఉండుడి. അതാണ് നേരായി ജീവിക്കുന്നവർക്ക് ഉചിതമായ കാര്യം. యథార్థంగా జీవిస్తే అది వాళ్ళకి ఎంతో దీవెన. അങ്ങനെയെങ്കിൽ ഭാര്യയോട് മാത്രമാണല്ലോ പറഞ്ഞ് എനിക്കൊരു കടമയില്ല എന്ന് പറഞ്ഞാൽ, అలా అయితే భార్యకే కదా చెప్పింది, నాకేం లేదు అనుకోబాకండి. ജോൺസൺ ബ്രദർ നിങ്ങൾ രക്ഷപ്പെട്ടു പോകാന്ന് വിചാരിക്കണ്ട. జాన్సన్ అని నువ్వు నేను ఇబ్బంది లేదు అనుకోవాలి. ബൈബിൾ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. బైబిల్ చెప్తున్న ఒక సత్యం ఏంటంటే, ആകയാൽ പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. కాబట్టి పురుషుడు తల్లిని తండ్రిని విడిచి భార్యని హత్తుకుని జీవించాలి. ആകയാൽ ഇനി അവർ മേലാൽ രണ്ടല്ല, അവർ ഒന്നത്രേ. కాబట్టి వాళ్ళు ఇక నుంచి ఇద్దరు కాదు, వాళ్ళు ఒక్కరే. അപ്പൊ എന്റെ ഭാര്യ എങ്ങനെ ഇരിക്കണമെന്ന് ജോൺസൺ ആഗ്രഹിക്കുന്നുവോ അതുപോലെ ജോൺസൺ എങ്ങനെയായിരിക്കണമെന്ന് ഭാര്യയും ആഗ്രഹിക്കുന്നു. నా భార్య ఎలా ఉండాలని జాన్సన్ అనుకుంటాడు, అలాగే హెప్సిబా కూడా భర్త అలాగే ఉండాలని అనుకోవాలి. ഇവിടെ ഇന്ന് അനേക കുടുംബങ്ങൾ പ്രശ്നങ്ങളാണ്. ఇక్కడ అనేక కుటుంబాల్లో సమస్యలు వస్తున్నాయి. ഭാര്യയും ഭർത്താവും അവർ ദൈവം യോജിപ്പിച്ചിരിക്കുമ്പോൾ, భార్యని భర్తని దేవుడు కలిపి ఒకటి చేసినప్పుడు, അവരെ യോജിപ്പിച്ചത് ഒരു താലിച്ചരടോ ഒരു മഞ്ഞച്ചരടോ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ടോക്കൺ അല്ല. వాళ్ళని కలిపింది ఈ యొక్క తాలిబట్టు ఇంక వేరే ఏయో కాదు. വരനും വധുവും ദൈവം എന്ന മൂന്നാമത്തെ അല്ലെങ്കിൽ പ്രഥമ പുരുഷനായ ദൈവമാണ് അവരെ യോജിപ്പിച്ചിരിക്കുന്നത്. దేవుడే వాళ్ళని ప్రధాన యాజకుడైనటువంటి దేవుడే వాళ్ళని కలిపి ఒకటిగా చేయడం జరిగింది. അപ്പോൾ മുപ്പിരി ചരട് അറ്റുപോകയില്ല എന്ന് ഒരു പ്രമാണമുണ്ട്. 3 పేటల తాడు తెగిపోదు అనే ఒక నియమం ఉంది. അപ്പോൾ നമ്മുടെ വരനും വധുവും ദൈവവും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ് ഇന്ന് പകൽക്കാലം ഇവിടെ നടക്കുവാൻ പോകുന്നത്. അപ്പൊ ദൈവം നമ്മെ കൂട്ടി യോജിപ്പിച്ചിരിക്കുമ്പോൾ പിതാവായ ദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ് ഈ വിവാഹം നടക്കുവാൻ പോകുന്നത്. ఐక్యపరిచినప్పుడు దేవుని యొక్క సన్నిధిలో ఈ వివాహం జరుగుతుంది. നമ്മുടെ കുടുംബത്തെ ഏർപ്പെടുത്തിയ ദൈവം മരണം വരെയും നമ്മളോട് കൂടെയുണ്ട് എങ്കിൽ ഒരിക്കലും നമ്മൾ പരാജയം കാണുകയില്ല. మన కుటుంబాన్ని ఏర్పరిచి ఒకటి చేసిన దేవుడు మరణం వరకు మనకు అపజయం లేకుండా విజయంలో నడిపి. വേദപുസ്തകത്തിൽ മാതൃകയായ അനേക കുടുംബങ്ങളുണ്ടെങ്കിലും അബ്രഹാം വിശ്വാസിയുടെ പിതാവ് മാതൃകയായ കുടുംബത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. బైబిల్లో అనేక కుటుంబాలు మనం చూస్తున్నప్పటికీ అబ్రహాము దేవుని సన్నిధిలో ఇజ్రాయేలుకు తండ్రిగా పిలువబడడం జరిగింది. എവിടെയൊക്കെ പോയി അവിടെയൊക്കെ ഒരു യാഗപീഠം പണിയുന്ന ഒരു പ്രത്യേക അവസരങ്ങളൊക്കെ യാഗപീഠം പണിയുന്ന ഒരു സ്വഭാവം ഈ അബ്രഹാമിനുണ്ടായിരുന്നു. ఎక్కడికి వెళ్ళినా అక్కడ బలిపీఠం సిద్ధపరచడం జరిగింది. అబ్రహాంకు దేవుడు ఇచ్చినటువంటి ఆధిక్యత. നിങ്ങൾ ഇന്ന് ആരംഭിക്കുന്ന കുടുംബജീവിതത്തിൽ ദൈവത്തിന് മുഖ്യസ്ഥാനം കൊടുക്കുന്നു എങ്കിൽ, మీరు ప్రారంభించే ఈ కుటుంబ వ్యవస్థలో దేవునికి ప్రధానమైనటువంటి స్థానం ఇచ్చినట్లయితే ഒരിക്കലും നിങ്ങളുടെ ജീവിതം തകരുവാനിട വരികയില്ല. ఎప్పటికీ మీ జీవితంలో పరాజయం రాదు. ഹല്ലേലൂയ, హల్లెలూయా, ഹല്ലേലൂയ. హల్లెలూయా. സാമർത്ഥ്യമുള്ള ഭാര്യ ആർക്ക് കിട്ടുമെന്ന് സദൃശവാക്യം 31:10 ചോദിക്കുക. గుణవతి అయినటువంటి భార్య ఎవరికి దొరుకునండి? సామెతల గ్రంథంలో రాయబడింది. അവളുടെ പ്രത്യേകത അവൾ വീട് പണിയുന്നവളായി തീരുന്നു. ఆమెకున్న ప్రత్యేకత ఇంటిని కట్టుకుంటుంది. അത് മുത്തുക്കളെക്കാളും വിലയേറിയതായിരിക്കുന്നു. అవి ఆ యొక్క రత్న రాసుల కంటే విలువైనది. ഇന്ന് അനേക കുടുംബങ്ങൾ പണിയപ്പെടേണ്ടതിന് പകരം പണിത് വച്ചിരിക്കുന്നത് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ఈ రోజు అనేక కుటుంబాలు సరిగా ఉండడానికి బదులుగా నాశనం అయిపోతున్నటువంటి పరిస్థితి. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് വ്യക്തികളെ ദൈവം യോജിപ്പിക്കുമ്പോൾ ദൈവം അവിടെ യോജിപ്പിക്കുന്ന വ്യക്തിയായി 3 പേർ കൂടിയിരിക്കുമ്പോൾ 4ാമതൊരു വ്യക്തിക്ക് അവിടെ സ്ഥാനമില്ല. దేవుడు నేను ముందుగా చెప్పినట్లుగా ఇద్దరు వ్యక్తుల్ని ఐక్యపరిచినప్పుడు 3వ వ్యక్తి కూడా ఉన్నప్పుడు 4వ వ్యక్తికి మరొక ప్లేస్ ఉండదు. అక్కడ പല കുടുംബ ജീവിതങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം 4ാമതൊരു വ്യക്തിയുടെ ഇടപെടലുകളാണ്. అనేక కుటుంబాలు పతనమైపోవడానికి కారణం 4వ వ్యక్తి అక్కడ వాళ్ళ మధ్యలో ఇన్వాల్వ్ అవడం. ദൈവത്തിന് മുഖ്യത്വം കൊടുക്കുന്നു എങ്കിൽ దేవునికి ప్రాముఖ్యత ఇచ్చినట్లయితే നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരുവാനിടയാകും. జీవితం ఆశీర్వాదకరంగా ఉంటుంది. സക്സസ് ഓഫ് എ ഫാമിലി, ഒരു കുടുംബ ജീവിതത്തിന്റെ വിജയത്തിന്റെ ഒരു 3 കാര്യം ഞാൻ പറഞ്ഞു വിടുകയാണ്. కుటుంబం యొక్క విజయవంతమైనటువంటి జీవితంలో ఉన్నటువంటి 3 విషయాలు చెబుతాను. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദിനംതോറുമുള്ള പ്രാർത്ഥന, ദൈവവുമായിട്ടുള്ള ബന്ധം. మొట్టమొదటిగా నేను ముందుగా చెప్పినట్లుగా ప్రతిరోజు దేవునితో ఉన్నటువంటి సంబంధం, ప్రార్థన. രണ്ടാമതായി മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് എവരി റിലംസ്. రెండవదిగా
mutual ఇద్దరు కలిసి ఐక్యత కలిగి ఒకరినొకరిని అర్థం చేసుకోవటం. നമ്മൾ ഫൈനാൻസിൽ സാമ്പത്തികത്തിൽ നമ്മുടെ തുണയുമായി അല്ലെങ്കിൽ നമ്മുടെ സഹപാഠിയുമായി ഒരു നല്ല അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ആവശ്യമാണ്. రెండవదిగా ఇద్దరు ఒకరినొకరు అర్థం చేసుకునే అన్ని విషయాల్లో, డబ్బుల విషయంలో అన్ని విషయాల్లో అర్థం చేసుకుని ముందుకు వెళ్ళడం. നമ്മോട് കൂടെയുള്ള ജീവിത പങ്കാളിയുമായി ഒരു കാര്യത്തിൽ പോലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പാടില്ല. మనము మనతో ఉన్నటువంటి జీవిత భాగస్వామితో ఏ విషయంలో కూడా అపార్థం చేసుకోవడానికి వీలు లేదు. അതിന്റെ അർത്ഥം സംശയം പാടില്ല എന്നുള്ളത്. దాని అర్థం ఏంటంటే సందేహం లేకుండా ఉండడం. అనేక കുടുംബങ്ങൾ നല്ല സന്തോഷമായി ജീവിച്ചിരിക്കുമ്പോൾ అనేక కుటుంబాలు సంతోషంగా ఉన్నప్పుడు ഇത് നോക്കുന്നവർക്ക് ഭയങ്കര അസൂയ. ఈ సంతోషాన్ని చూసినప్పుడు బయట ఉన్న వాళ్ళకి అసూయ వస్తుంది. എന്റെ కుటుంబం ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നു, నా కుటుంబం నాశనం అయిపోయింది కదా, ഒരു നാൾ സ്വസ്ഥതയില്ല, ఒక రోజు కూడా బాగలేదు, പക്ഷെ അടുത്ത വീട്ടിൽ ഭയങ്കര ഹാപ്പിയായി ജീവിക്കുക. పక్కనింటి వాళ్ళు చాలా సంతోషంగా ఉన్నారు కదా అని అనుకుంటారు. ഞങ്ങളുടെ നാട്ടിൽ നടന്ന ഒരു സംഭവം ഞാൻ പറയുകയാണ്. మా గ్రామంలో జరిగిన ఒక విషయం చెప్తాను మీకు. ഒരു ഭാര്യയും ഭർത്താവും കൂടെ മരിച്ചിനി വിഴുതുകൊണ്ടിരിക്കുകയാണ്. కప్ప భార్య భర్తలు ఇద్దరు కలిసి ఈ ఆలవారి గడ్డలు ఉంటాయి కదా అట్లా లాగుతా ఉన్నారు. ഭർത്താവ് പിഴുതിടുന്നു, భర్త వాటిని తీసి లాగుతా ఉన్నాడు. ഭാര്യ അത് ഒടിച്ച് കടവത്തിൽ വെക്കുകയാണ്, ചാക്കിൽ വെക്കുകയാണ്. ఆ పక్కన ఉన్న భార్య వాటిని ఇంచి బొట్టలో వేస్తా ఉంది. അടുത്ത വീട്ടിലുള്ള അണ്ണൻ, ఆ పక్కన ఉన్నటువంటి ఒక వ్యక్తి ഓടി വന്ന് పరిగెత్తుకుంటూ వచ్చి ഭാര്യയുടെ చెవిയിൽ భార్య యొక్క చెవులో చెప్పాడు, ഒരു കാര്യം പറഞ്ഞു. ఒక విషయం చెప్పాడు. നീ ആരോടും പറയരുത്, ഡോണ്ട് ടെൽ ടു എനിവൺ. నీ ఎవరితో ఏం చెప్పొద్దు అని చెప్పాడు. ഉടനെ ഇത് ഭർത്താവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ఇది భర్త చూస్తూ ఉన్నాడు. ഓടി വന്ന് ചോദിച്ചു, పరిగెత్తుకుంటూ వచ్చి అడిగాడు, അവൻ നിന്റെ చెవిയിൽ എന്തു പറഞ്ഞു? ఆయన నీ చెవిలో ఏం చెప్పాడు వచ్చి అన్నాడు. നീ ആരോടും പറയരുതെന്ന് പറഞ്ഞു. నీవు ఎవరితో ఏం చెప్పొద్దు అని చెప్పాడు అన్న. നീ ఆരോടും പറയണ്ട, నీవెవరితో చెప్పొద్దు, പക്ഷെ నిന്റെ ഭർത്താവ് ഞാനാണ്, అయితే నీ భర్త నేను కదా, നീ എന്നോട് പറഞ്ഞു, నాతో చెప్పు అన్నాడని. അത് തന്നെ അത്ത ആരോടും പറയരുതെന്നാണ് പറഞ്ഞത്. అన్నది అదే ఆయన కూడా చెప్పింది, ఎవరితో ఏమి చెప్పొద్దు అన్నాడు అన్నది. എടി നീ ആരോടും പറയണ്ട, പക്ഷെ എന്റെ അടുത്ത് പറ. ఈ భర్త అన్నాడు, నువ్వు ఎవరితో చెప్పొద్దు, నేను నీ భర్తను కదా నాతో చెప్పు అంటున్నాడు. ചേട്ടാ അത് തന്നെ പറഞ്ഞത്, ആരോടും പറയരുതെന്ന്. ఏమండి అదే ఆయన కూడా చెప్పింది, ఎవరితో ఏమి చెప్పొద్దు అన్నాడండి అన్నారు. അപ്പൊ നീ ആരോടും പറയരുതെന്ന് അവൻ പറഞ്ഞാ നീ ആരോടും പറയത്തില്ല, എന്നോടും പറയത്തില്ല അല്ലേ എന്ന് പറഞ്ഞാൽ തുടങ്ങി. వాడు ఎవరితో ఏం చెప్పొద్దు అని చెప్పినప్పుడు నువ్వు నాతో కూడా చెప్పని చెప్పి ఒకే గుద్దుగుద్దాడు పట్ల. നല്ല ഐക്യമായി ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബ ജീവിതം താറുമാറായി. బాగా ఐక్యతతో సంతోషంగా ఉన్న కుటుంబం పతనం అయిపోయింది. ഇന്ന് അനേക പിശാച് ഇങ്ങനെ വക തേടി നടക്കുകയാണ്. ఇలాగా అనేక మంది కుటుంబాలను చుచ్చుపడ్డానికి సాతాను పరిగెస్తున్నాడు. ആദമിന്റെ ഹവ്വയുടെ കല്യാണത്തിന് അന്ന് സാത്താൻ അവിടെ വന്ന് പ്രവർത്തിച്ചില്ല. ఆదాము హవ్వ యొక్క జీవితంలో అక్కడికి వచ్చి వివాహ విషయంలో ఏం చేయలేదు, కానీ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പ്രവർത്തിക്കാൻ. వివాహం అయిపోయిన తర్వాత ప్రారంభించాడు వాడు. അതുകൊണ്ട് కళ్యాണം നടക്കുന്നത് ഒരു വലിയ വിഷയമല്ല, అందుకని వివాహం జరిగేది పెద్ద విషయమే కాదు. പക്ഷെ കല്യാണത്തിന് ശേഷമുള്ള ജീവിതമാണ് വിഷയം. అయితే వివాహం అయిపోయిన తర్వాత ఉండే కుటుంబ జీవితం అది చాలా ప్రాముఖ్యం. ഇവിടെ 3 തരത്തിലുള്ള ആളുകളുണ്ട്. ఇక్కడ మూడు రకాల మనుషులు ఉన్నారు. കല്യാണം കഴിഞ്ഞിട്ട് അയ്യോ അബദ്ധം ആയിപ്പോയേ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. వివాహం అయిపోయిన తర్వాత అయ్యో అనవసరంగా చేసుకున్నావే అనుకునే వాళ్ళు ఉంటారు. ഇനി രണ്ടാമതായിട്ട് എപ്പോ എന്റെ കല്യാണം നടക്കുമെന്ന് കാത്തിരിക്കുന്ന రెండో రకమైన మనుషులు ఎలా ఉంటారు, అలాంటి వారంటే నాకు ఎప్పుడు పెళ్లి అవుతుందా అని ఎదురు చూసే వాళ్ళు ఉంటారు. മൂന്നാമത്തെ ഗ്രൂപ്പാണ് ഇന്ന് കല്യാണം നടക്കാൻ പോകുന്ന ആളുകൾ. మూడో రకమైన ఎవరంటే ఈ రోజు వివాహం చేసుకునే వాళ్ళు. ഈ 3 ഗ്രൂപ്പുകാർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ఈ 3 రకాల మనుషులు అర్థం చేసుకోవాలని ఒక ప్రాముఖ్యమైన విషయం ఉంది. അതാണ് ദൈവം നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. దేవుడు మనతో మాట్లాడుతూ వస్తున్నాడు. ഈ ലോകത്തിൽ ഇന്ന് ഇവിടെ പകൽ ഒരു കല്യാണം നടക്കുമ്പോൾ, ఈ భూమి మీద ఇప్పుడు ఈ రోజు ఇక్కడ ఒక వివాహం జరుగుతున్నప్పుడు ഈ കല്യാണം ഒരു നിഴൽ മാത്രമാണ്. ఈ వివాహం ఒక నీడ ఛాయ్ లాంటిది. ഇവിടെ നടക്കുന്ന ഒരു കല്യാണത്തിന് നമ്മൾ ഒരുപാട് ഒരുക്കമൊരുങ്ങിയതുപോലെ ఇక్కడ జరుగుతున్న ఈ వివాహానికి మనం అనేక విధమైనటువంటి సిద్ధపాట్లు చేసుకున్న విధంగా ഇനി ഒരു റിയാലിറ്റി, ഒരു മാരേജ് നടക്കുവാൻ പോകുകയാണ്. అసలు యథార్థమైనటువంటి వివాహం జరగబోతుంది. ഈ താൽക്കാലികമായിട്ടുള്ള മാരേജ് ഇവിടെ ഭൂമിയിൽ നടക്കുമ്പോൾ, ఇది తాత్కాలికమైన వివాహం భూమి మీద జరిగినప్పుడు ഒരു ഒറിജിനൽ വിവാഹം മിഡേറിൽ നടക്കുവാൻ പോകുകയാണ്. అసలు యథార్థమైన నిజమైనటువంటి వివాహం నిత్యత్వంలో జరగబోతుంది. അതാണ് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു എന്ന ഏക മണവാളൻ അവന് വേണ്ടി കാത്തിരിക്കുന്ന മണവാട്ടിയാകുന്ന സഭയെ നമ്മെ ചേർക്കുവാൻ അവൻ വേഗം വരികയാണ്. అదే మన ప్రభు అయిన యేసుక్రీస్తు, రక్షకుడైన యేసుక్రీస్తు యొక్క ఆయన వరుడిగా రానున్నటువంటి దినము. ഈ മണവാളനാകുന്ന ജോൺസനെ ഭരിക്കുവാൻ വേണ്ടി എഫ്സിബ എന്തെല്ലാം തയ്യാറെടുത്തുവോ, ఈ వివాహ వరుణ్ణి కొరకు ఎదుర్కోవడానికి ఎఫ్సిబా ఏ విధమైనటువంటి ప్రయాసపడి సిద్ధపడి వచ్చిందో, ഈ ഭൂമിയിലെ അവന്റെ മണവാട്ടി സഭയാകുന്ന നമ്മൾ ఈ భూమి మీద ఆయన యొక్క వివాహ కుటుంబంగా
ఉన్న మనము മണവാളനാകുന്ന യേശുവിനെ സ്വീകരിപ്പാൻ వివాహ వరుడైన యేసుని అంగీకరించడానికి നമ്മളും തയ്യാറെടുക്കണം. మనం కూడా సిద్ధపడాలి. അതിനായി കർത്താവ് യേശു നമുക്ക് വേണ്ടി കാൽവരിയിൽ ചൊരിഞ്ഞ രക്തത്തിന്റെ വില കൊടുത്ത് നമ്മെ അവൻ സ്വന്തമാക്കിയിരിക്കുമ്പോൾ, అందుకే యేసుక్రీస్తు ప్రభు కల్వారి శిలువలో రక్తాన్ని కార్చి చిందించి మరణించి మన కోసం మరల పునరుద్ధరణుడై ആ ദ്രഹ്മയെ നമ്മൾ കൈവിട്ടാതെ കളയാതെ ఆ క్రీస్తు ప్రేమని ఆ త్యాగాన్ని విడిచిపెట్టకుండా ആ യേശുവിന്റെ വരവിൽ അവനെ എതിരേൽക്കുവാൻ ఆ యేసయ్య రాకడలో ఆయన ఎదుర్కోవటానికి ഇന്ന് ഹെപ്സിബ ഒരുങ്ങി വന്നിരിക്കുന്നത് പോലെ ఈ రోజు హెప్సిబా సిద్ధపడి వచ్చిన విధంగా നമ്മൾ ഓരോ ദിവസവും ഒരുങ്ങിക്കൊണ്ട് మనం ఒక్కొక్క రోజు సిద్ధపడుతూ ആ മണവാളനെ എതിരേൽക്കുവാൻ ఆ యొక్క వివాహ వరుడైన యేసుని ఎదుర్కోవటానికి ഇവിടെ ഒരു വിവാഹം നടക്കുന്നത് പോലെ ఈ విధంగా ఇక్కడ జరుగుతున్న విధంగా സ്വർഗത്തിൽ ഒരു വിവാഹം നടന്നിട്ട് పరలోకంలో ఒక వివాహం జరిగినప్పుడు നിത്യമായ ആ മണവാളനോടുള്ള വാസം നമുക്കുണ്ടാകും. నిత్యం నిరంతరం ఆయనతో నివాసం మనం చేయడానికి ആ ജീവിതത്തിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ఆ యొక్క పరలోక జీవితంలోనికి మిమ్మల్ని అందరినీ ఆహ్వానిస్తున్నా. സമയത്തിന്റെ കുറവ് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമിടുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. సమయం లేకపోవడం వల్ల నేను ముగిస్తున్నాను. దేవుడు మనల్ని దీవించును గాక. ఆమేన్. കരങ്ങളെ ഉയർത്തി ദൈവത്തിന് നല്ല മഹത്വം കൊടുക്കാം. చేతులెత్తి దేవునికి మహిమ చెబుతాం, స్తోత్రాలు చెబుదాం. హల్లెలూయా, ഹല്ലേലൂയ, ഹല്ലേലൂയ. വിവാഹ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്തേക്ക് നമ്മൾ കടന്നു വരികയാണ്. వివాహ కార్యక్రమంలో చాలా ప్రాముఖ్యమైనటువంటి ఘట్టంలోనికి మనం వచ్చాం. വളരെ പ്രാർത്ഥനയോടുകൂടെ തന്നെ നമുക്ക് ദിവസത്തിലായിരിക്കും. ప్రార్థనతో దేవుని సన్నిధిలో కూర్చుందాం. ഈ പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ തുടർന്നുള്ള സമയങ്ങൾ ചെയ്യുന്നത്, ఈ ప్రాముఖ్యమైనటువంటి ఈ విషయాలు ముందున్న కార్యక్రమాలు చేస్తున్నప్పుడు കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ശുശ്രൂഷകൾ ചെയ്തു വരുന്ന കർത്താവിന്റെ അഭിഷേകത്തിൽ പാസ്റ്റർ ബിജു ആണ്. ఆత్మీయంగా ఆ ప్రాంతాల్లో వాడబడుతున్న దైవజనులు పాస్టర్ బిజు గారు చేస్తాడు. കർത്തൃദാസനെ പരിചയപ്പെടുന്നതിൽ അതിയാകുന്ന സന്തോഷമുണ്ട്. దేవుని సేవకుని గురించి చెప్పాలంటే నాకు చాలా సంతోషంగా ఉంది. ജോൺസനെ ആത്മീകമായി ആമെ കൈത്താങ്ങി വളർത്തിക്കൊണ്ടുവന്നത് കർത്താവിന്റെ അഭിഷേകത്തിൽ പാസ്റ്റർ వివాహ వరుడు జాన్సన్ ని ఆత్మీయంగా బైబిల్ కాలేజీలో ట్రైనింగ్ చేయించి అతన్ని బాగా చక్కగా చూసుకుని తీసుకొచ్చినటువంటి దైవజనుడు ఆయన. ജോൺസനെയും ജോൺസന്റെ കുടുംബത്തെയും കേരളത്തിലെ അനവധി ദൈവദാസന്മാർ വിശ്വാസികൾ ഒത്തിരി പേരെ സ്നേഹിക്കുന്നുണ്ട്. ദീർഘവർഷങ്ങളായിട്ട് ഈ കുടുംബമായിട്ട് ഞങ്ങൾക്ക് ആധികാരികമാകുന്ന ഒരു വലിയ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി, ഒത്തിരി തിരക്കുകളും ബന്ധപ്പാടും ഉള്ളവരാണ് ഞങ്ങൾ എല്ലാവരും. ഞങ്ങളതെല്ലാം മാറ്റിവെച്ചിട്ട് വളരെ നേരത്തെ ഈ നായിഡുപേട്ടയിലെ നന്ദിമലയിലേക്ക് ഞങ്ങൾ വരുവാൻ കാരണം ఈ కుటుంబంతోడులో ఒక ఆత్మార్థ స్నేహമാണ്. జాన్సన్ ఆయన కుటుంబాన్ని మేము మా కేరళలో ఉన్న అనేక మంది సంఘస్థులు దైవజనులు చాలా ప్రేమిస్తారు. అందుకనే మేము ఇక్కడికి ఎంత ప్రయాస తీసుకుని మేము మా కొన్ని ఎన్నో పనులు ఉన్నాయి, వాటన్నిటిని కూడా పక్కన పెట్టి ప్రయాసపడి ఇక్కడికి రావడం జరిగింది. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷത്തിലെ 2-3 പ്രാവശ്യമെങ്കിലും പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ ചർച്ചകളിൽ വരികയും ഞങ്ങളുടെ വീടുകളിൽ പാർക്കുകയും കർത്താവിനെ സ്തുതിക്കുകയും ചെയ്യാറുണ്ട്. ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഇടത്തേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോഴും പ്രിയപ്പെട്ടവർ ഞങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമായിരുന്നു. ఎప్పుడైనా సంవత్సరానికి 1-2 సార్లు దేవుని బిడ్డలు అక్కడికి వస్తారు. అక్కడికి వచ్చి మాతో సంతోషంగా ఉండి మరలా వచ్చేస్తారు. మేము కూడా దేవుడు అనుకూలపరిచినప్పుడు సంవత్సరానికి 1-2 సార్లు ఇక్కడికి వచ్చి వీళ్ళతో కలిసి పరిచర్యలో పాల్గొనే కృపను దేవుడు మాకు ఇచ్చాడు. കുറെ കൂടെ നന്നായിട്ട് ഈ ശുശ്രൂഷകൾ ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കേരളത്തിൻ്റെ അതിൻ്റെതാകുന്ന തനത് രീതിയിൽ അവർക്കും ഇതായിരുന്നു ആഗ്രഹം. പക്ഷേ സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഞങ്ങൾ ഈ ശുശ്രൂഷകൾ വളരെ വെട്ടിക്കുറച്ച് ഏറ്റവും ప్రధానപ്പെട്ട శుశ్రూషകൾ മാത്രം ഇവിടെ ചെയ്യുന്നത്. చాలా చక్కగా చేయాలనేటువంటి ఆశతో ఆసక్తితో వచ్చే మేము కేరళ സ്റ്റൈലിలో చేయాలనుకున్నాము. కానీ సమయం లేకపోవడం వల్ల మేము కొంచెం ഫാസ്റ്റ്గా ചെയ്യడానికి തുടർന്നുള്ള ശുശ്രൂഷകൾ ചെയ്യാൻ വേണ്ടി പോകുന്ന കർത്തൃദാസൻ ഒരു ആത്മീയ പിതാവായിരിക്കുമ്പോൾ തന്നെ ഒരു സഭയുടെ ശുശ്രൂഷകനാണ്. ഇമ്മാനുവൽ ചർച്ചിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ തന്നെ വിദേശ രാജ്യങ്ങളിൽ കർത്താവ് വളരെ ശക്തമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു കർത്തൃദാസനാണ്, ഒരു പൊതു ശുശ്രൂഷകനാണ്. ഇത്രയും അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദാസൻ ജോൺസന്റെ హెప్సిയുടെ వివాహం നടത്തുന്നതിൽ ഞങ്ങൾക്കും അതിയാകുന്ന సంతోషముంది. ముందున్నటువంటి వివాహ కార్యక్రమాన్ని జరిపించడానికి మరి జాన్సన్ని ఆత్మీయంగా నేర్పించినటువంటి ఆత్మీయ తండ్రి, అలాగే ఎమ్మాన్యుయల్ గాస్పల్ మినిస్ట్రీస్ యొక్క అధినేత మరి దేవి సేవకులు, ఆయా ప్రాంతాల్లో వాడబడుతున్నటువంటి దైవ సేవకుడు ఈ సమయంలో వివాహాన్ని జరిగించడానికి నేను ప్రేమతో ఆహ్వానిస్తున్నాను. തുടർന്നുള്ള സമയങ്ങൾ കർത്താവിന്റെ ശുശ്രൂഷകൾ ചെയ്യുന്നതായിരിക്കും. ముందున్నటువంటి సమయంలో నేను ఆయనకి సమయాన్ని ఇచ్చి అప్పగిస్తూ നിന്നടി കാനാവിൽ മണി പന്തൽ പന്തലങ്കരിച്ചു, നിന്നടി കാനാവിൽ മണി പന്തൽ പന്തലങ്കരിച്ചു, അന്നു രസവിഞ്ഞുണ്ടാക്കി എന്ന പോലെ നേരം വന്നു, അന്നു രസവിഞ്ഞുണ്ടാക്കി എന്ന പോലെ നേരം വന്നു, ഇനി മംഗല്യം ശോഭിക്കുവാൻ കരുണ ചെയ്തു
കനിവുള്ള ദൈവമേ നിന്നടി കാനാവിൽ മാണി പന്തൽ പണ്ടലങ്കരിച്ചു നിന്നടി കാനാവിൽ മാണി പന്തൽ പണ്ടലങ്കരിച്ചു അന്നു രസവിയുണ്ടാക്കി എന്ന പോലെ നേരം വന്നു അന്നു രസവിയുണ്ടാക്കി എന്ന പോലെ നേരം വന്നു ഇനി മംഗല്യം ശോഭിക്കുവാൻ കരുണ ചെയ്ത കനിവുള്ള ദൈവമേ കരുണ ചെയ്ത കനിവുള്ള ദൈവമേ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. దేవుని నామానికి మహిమ కలుగును గాక. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ఈ విలువైన సమయంను బట్టి దేవుని స్తుతిస్తున్నాను. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ കടന്നു വരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ఈ దినం ఇక్కడికి రావడానికి దేవుడు సహాయం చేసినందుకు ఎంతో సంతోషంగా ఉంది. ദൈവദാസന്മാർ ഓർപ്പിച്ചതുപോലെ വളരെ സമയമെടുത്ത് നന്നായിട്ട് ഈ ശുശ്രൂഷ ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ താല്പര്യമുണ്ട്. దైవజనుడు చెప్పినట్లుగా సమయం తీసుకుని చాలా చక్కగా చేయాలన్నటువంటి ఆలోచన ఉండేది. നേരത്തെ ഓർപ്പിച്ചതുപോലെ വളരെ സമയം ലേറ്റായിട്ടാണ് ഈ ശുശ്രൂഷ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. అనుకున్నట్లుగా చాలా లేట్ గా ప్రారంభించాము. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. అందు నిమిత్తమే చాలా తొందరగా ముగించడానికి నేను ఇష్టపడతా ఉన్నాను. പ്രത്യേകിച്ച് പ്രിയ ജോൺസൺ എന്ന കർത്താവിന്റെ ദാസനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ప్రత్యేకంగా జాన్సన్ అనే దేవుని సేవకుని బట్టి నేను దేవుని స్తుతిస్తున్నాను. അനേകർ ഞങ്ങളുടെ അടുക്കൽ വന്ന കർത്താവിനെ അറിയുന്നത് കാണുവാൻ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. అనేక మంది మా దగ్గరకు వస్తారు, మమ్మల్ని పలకరిస్తారు, మమ్మల్ని చూస్తారు. కానీ എന്നാൽ കർത്താവിന്റെ കൃപയാൽ ഞങ്ങളോടൊപ്പം വന്ന മറ്റു പലരിൽ നിന്നും ഒരുപാട് വിശിഷ്ട ഗുണങ്ങളുള്ള ഒരു ദൈവദാസനാണ് ബ്രദർ ജോൺസൺ. అయితే అందరికంటే ఒక విలువైనటువంటి స్థానం మా హృదయాల్లో సంపాదించుకున్నాడు ఆ దైవ సేవకుడు. ഞങ്ങളുടെ ഒരു മകന്റെ സ്ഥാനത്താണ് പ്രിയ ജോൺസൺ ബ്രദർ ആയിരിക്കുന്നത്. మేము మా యొక్క పెద్ద కుమారులాగా ఆ బిడ్డను చూసుకుంటాము. വളരെ ഞങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ദൈവഭക്തനാണ് അദ്ദേഹം. మేము ఆ బిడ్డని ప్రేమిస్తాం, అదే విధంగా అతను కూడా మమ్మల్ని ప్రేమిస్తున్నటువంటి ఒక వ్యక్తి. ഒരു ചെറിയ കാര്യം ചെയ്താലും ഞങ്ങളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ദൈവിക ആലോചന ചോദിച്ച് ചെയ്യുന്ന ഒരു ദൈവദാസൻ. జాన్సన్ ఏ చిన్న పని చేసినా మాకు చెప్పి ఫోన్ చేసి చేసేదా వద్దా అనే ఆలోచన తీసుకుని చేసేటువంటి మంచి స్వభావం. ആ പ്രിയ ദൈവദാസന്റെ വിവാഹം നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ఆ బిడ్డ వివాహం చేయడానికి మాకు చాలా సంతోషం ఇక్కడికి రావడం. ഇന്ന് കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്ന പ്രിയ ജോൺസൺ ബ്രദറിന് എല്ലാവിധമായ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് ഞങ്ങൾ ఈ కుటుంబ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും. జీవితంలోనికి ప్రవేశించబోతున్న దైవ సేవకుడు జాన్సన్ కి కుటుంబానికి దేవుడు ధారాళంగా దీవించును గాక. അതുപോലെ തന്നെ ജോൺസന്റെ വിവാഹ പങ്കാളിയായിട്ട് കടന്നു വന്നിരിക്കുന്ന ഗബ്സിബയെ ഓർത്തും ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. అదే విధంగా జాన్సన్ యొక్క వివాహ వధువుగా సిద్ధపడి వచ్చినటువంటి ఎప్సిబాని బట్టి నేను దేవుని స్తుతిస్తున్నాను. ആ ഗബ്സിബ എന്ന സഹോദരിയും ఎప్సిబా అనే సహోదరి ഒരു ദൈവദാസന്റെ മകളാണ്. దైవ సేవకుని కుమార్తె. ఆమె ബൈബിൾ കോളേജിൽ പഠിച്ച് ദൈവവേലയോട് വളരെ താല്പര്യമുള്ള ഒരു സഹോദരി എന്നാണ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. బైబిల్ కాలేజీలో ట్రైనింగ్ చేసి దేవుని పరిచర్యలో ఆసక్తి ఉన్నటువంటి ఒక బిడ్డ అని మేము విన్నాము. ആ സഹോദരി ജോൺസൺ ബ്രദറിന്റെ വിവാഹ പങ്കാളിയായി കടന്നു വന്നിരിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ఆ సహోదరి కూడా జాన్సన్ కి వివాహ వధువుగా సిద్ధపడి వచ్చినందుకు చాలా సంతోషంగా ఉంది. കാരണം രണ്ടുപേരും കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുകയും కారణం ఇద్దరు యేసుక్రీస్తు ప్రభువుని రక్షకునిగా అంగీకరించి വിശ്വാസ സ്നാനം സ്വീകരിക്കുകയും బాప్తిసం తీసుకుని തങ്ങൾക്ക് ലഭിക്കുന്ന അവസരം ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തണം എന്നുള്ള താല്പര്യത്തോടെ వారికి ആയിരിക്കുന്നവരുമാണ്. వచ్చే ప్రతి అవకాశాన్ని దేవుని కోసం ఉపయోగించాలని ఆలోచన కలిగిన వాళ్ళు కాబట్టి അങ്ങനെയുള്ള രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ചേരുമ്പോൾ అలాంటి ఇద్దరు వ్యక్తులు ఒకటిగా కలుస్తున్నప్పుడు ഞാൻ ചിന്തിക്കുന്നത് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചപ്പോൾ എന്ത് നടന്നോ അതുപോലെ ചിലത് നടക്കാൻ പോകും. నేను అనుకుంటాను పౌలు శీల కలిసి ప్రార్థన చేసినప్పుడు ఎలాంటి కార్యాలు జరిగాయో అలాంటి కార్యాలు జరుగుతాయి. ഒരു വലിയ ദൈവപ്രവർത്തിക്ക് വേണ്ടി മാത്രമാണ്
അവരെ ദൈവം യോജിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. గొప్ప దేవుని యొక్క కార్యాలు చేయడానికి దేవుడు వారిని సిద్ధపరిచాడు. ഒരു കുടുംബ ജീവിതത്തിലേക്ക് ദൈവം അവരെ യോജിപ്പിക്കുമ്പോൾ, కుటుంబ జీవితంలోనికి దేవుడు వాళ్ళని సిద్ధపరిచినప్పుడు ദൈവരാജ്യത്തിനു വേണ്ടി ശക്തമായ പ്രവർത്തനങ്ങൾ അവരിൽ കൂടെ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. దేవుని యొక్క రాజ్య సువార్తను వారి ద్వారా దేవుడు చేయించాలని కూడా ఇష్టపడుతున్నాడు. അങ്ങനെയുള്ള രണ്ട് വ്യക്തികളെ ഇന്ന് വിവാഹ ആ വേദിയിൽ കർത്താവ് കൊണ്ടുവന്നതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. అలాంటి మనసు కలిగినటువంటి ఇలాంటి ఇద్దరు వ్యక్తులను దేవుడు తీసుకొచ్చినందుకు నేను దేవుని స్తుతిస్తున్నాను. ഒരുപാട് കാര്യങ്ങൾ ദൈവവചനത്തിൽ നിന്ന് കർത്താവിന്റെ ദാസൻ വളരെ ചുരുക്കമായി നിങ്ങളെ കേൾപ്പിച്ചു. അതുകൊണ്ട് ഇനി ദൈവവചനത്തിൽ നിന്ന് ഒന്നും പറയുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. అనేక విషయాలు దైవ సేవకుని ద్వారా మనం విన్నాము. అందుకని నేను వాక్యంలోనికి ఎక్కువ వెళ్ళడానికి ఇష్టపడలేదు. നേരെ ഇവരുടെ വിവാഹം നടത്തി കൊടുക്കുവാൻ വേണ്ടി ഞങ്ങൾ കർത്താവിൽ ശരണപ്പെടുകയാണ്. త్వరగా వివాహం జరిగించడానికి ఇష్టపడుతున్నాను. അതുകൊണ്ട് എല്ലാവരും വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കണം. అందుకని అందరూ చాలా ప్రార్థనతో ఈ సువార్తలో ഈ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്തിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. చాలా ప్రాముఖ్యమైనటువంటి సమయానికి వచ్చాము. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും, అందుకని రక్షించబడిన దేవుని బిడ్డలందరూ ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥിച്ചുകൊണ്ട് దేవుని సన్నిధిలో ప్రార్థనతో ആയിരിക്കുവാൻ ഞാൻ ഓർപ്പിക്കുന്നു. ప్రార్థన పూర్వకంగా ఉండాలని నేను మనవి చేస్తున్నాను. കഴിയുമെങ്കിൽ പ്രാർത്ഥനാ വേളയിൽ, ఒకవేళ వీలు పడితే ప్రార్థన టైంలో ഈ ആത്മീക ശുശ്രൂഷ നടക്കുമ്പോൾ ఈ పరిచర్య జరుగుతుండగానే ദൈവമക്കളായ സഹോദരിമാരെല്ലാവരും, దేవుని బిడ్డలైన సహోదరులందరూ కూడా തലയിൽ മൂടുപടം ഇട്ടുകൊണ്ട് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നത് അനുഗ്രഹമായിരിക്കും. మీ తల ముసుగేసుకుని ఈ యొక్క ప్రార్థనలో ఏకీభవించాలని ప్రార్థిస్తాను. കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. దేవుడు మనల్ని అందరినీ ధారాళంగా దీవించును గాక. పెళ్లి కుమార్తె తండ్రి రావాలని మనం చేస్తున్నామండి. మరి ఎక్కడున్నాడు పాస్టర్ గారు? ఎక్కడున్నా రావాలని మనం చేస్తున్నాము. ഈ സമയം ഈ സമయంలో പ്രിയ ജോൺസനും ഗബ്സിബയും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കും. జాన్సన్, హెప్సిబా దేవుని సన్నిధిలో లేచి నిలబడతారు. ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നിങ്ങൾ വിശ്വസ്തയോടെ മറുപടി പറയുവാൻ ഞാൻ ഓർപ്പിക്കുന്നു. నేను మిమ్మల్ని అడిగే కొన్ని ప్రశ్నలు నమ్మకంతో మీరు ఈ మాటలు చెప్పాలని మనం చేస్తున్నాము. ആദ്യമായിട്ട് ഞാൻ ചോദിക്കുന്നത് ബ്രദർ ജോൺസനോടാണ്. మొదటిగా నేను జాన్సన్ని നിന്റെ അരികിൽ നിൽക്കുന്ന ഈ ഗബ്സുബയെ വിവാഹം കഴിക്കുന്നത് നിന്റെ പൂർണ്ണമായ സമ്മതത്തോടെയാണോ? అంగీకారం. അടുത്ത് ഞാൻ ചോദിക്കുന്നത് ഗബ്സിബ സഹോദരിയോടാണ്. പ്രിയ സഹോദരി, നിന്റെ അരികിൽ നിൽക്കുന്ന ജോൺസൺ എന്ന യുവാവിനെ വിവാഹം കഴിക്കാൻ നിനക്ക് പൂർണ്ണ സമ്മതമാണോ? నీ పక్కన ఉన్నటువంటి జాన్సన్ని వివాహం చేసుకోవడానికి నీకు పూర్ణ అంగీకారమేనా? అంగీకారమే. വീണ്ടും ഞാൻ ചില ചോദ്യങ്ങൾ കൂടെ ചോദിച്ചിട്ട് വിവാഹ ശുശ്രൂഷയിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നു. അടുത്ത ചോദ്യവും ജോൺസനോടാണ്. ఒక రెండు ప్రశ్నలు అడిగి నేను ముందుకెళ్తాను. നിന്റെ സമീപേ നിൽക്കുന്ന ഗബ്സിബയെ నీ పక్కన ఉన్నటువంటి హెప్సిబాని നിന്റെ ഭാര്യയായി സ്വീകരിച്ച് నీ భార్యగా అంగీకరించి ഒരു ഉത്തമ ഭർത്താവായി ഇരുന്ന് അവളെ പോറ്റി പുലർത്തുമോ? అతని ఉత్తమ భర్తగా అతన్ని మీరు అంగీకరిస్తారా? అంగీకరిస్తున్నా. അടുത്ത് ഗബ്സിബയോട് ചോദിക്കുകയാണ്. ഗബ്സിബ, നിന്റെ സമീപേ നിൽക്കുന്ന ജോൺസൺ എന്ന യുവാവിനെ നിന്റെ വിവാഹ ഭർത്താവായി സ്വീകരിച്ച് ഒരു ഉത്തമ ഭാര്യയായി ജീവിച്ചു കൊള്ളുമോ? హెప్సిబాని అడుగుతున్నా, ఇక్కడ నుంచి నీ భర్తతో సంతోషంగా కలిగి అతన్ని ఉత్తమ భర్తగా అంగీకరిస్తావా? ഇപ്പോൾ നിയമിക്കപ്പെട്ടയാൾ മുന്നോട്ട് കടന്നു വന്ന്
ഇവരുടെ കൈ പിടിച്ച് ഏൽപ്പിക്കുന്ന ശുശ്രൂഷ നടക്കും. నియమించబడినటువంటి వాళ్ళు ముందుకు రావాలి. వీళ్ళ చేతులు మరి జోడించవలసిందిగా మనం చేస్తున్నాము. పెళ్లి కుమార్ తరపున ఉన్నటువంటి వారు వాళ్ళ తాతగారు, నానమ్మ గారా, తాతగారు అండి. పెళ్లి కుమారుడు తరపున తల్లిదండ్రులు రావాల్సిందిగా మనం చేస్తున్నాం. మీరు బాబాయ్, పెన్నెండు బాబాయ్. సమయంలో పెళ్లి కుమార్తె కుడి హస్తాన్ని తీసుకుని పెళ్లి కుమారుని కుడి హస్తంలో మరి కట్టవలసిందిగా మనం చేస్తాం. చేతులు జోడించవలసిందిగా మనం చేస్తున్నాం. పట్టుకొని అట్లా ఒక ఫోటో తీసుకుంటాడు. మరి ఫోటో ఎడుకున్నాము. ചെയ്യണമെന്നുണ്ട് തദ്ദാൻ അട്ടപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയുന്ന ചില ഉടമ്പടികൾ ഏറ്റു പറയേണ്ടതാണ്. నేను చెప్పే కొన్ని మాటలు మీరు నాతో ఏకీభవించండి. ജോൺസൺ ആകുന്ന ഞാൻ, జాన్సన్ అని నేను, ഗബ്സിബയാകുന്ന നിന്നെ, ఎప్సిబా అని నిన్ను, ജോൺസൺ ആകുന്ന ഞാൻ, జాన్సన్ అని నేను, జాన్సన్ అని నేను, ഗബ്സിബയാകുന്ന നിന്നെ ఎప్సిబా అని నిన్ను എൻ്റെ വിവാഹ ഭാര്യയായി സ്വീകരിച്ച് నా వివాహ భారీగా స్వీకరిస్తూ സുഖത്തിലും ദുഃഖത്തിലും సుఖంలోను దుఃఖంలోను സമ്പത്തിലും ദാരിദ്ര്യത്തിലും సంపదలోను దారిద్ర్యంలోను ഉയർച്ചയിലും താഴ്ചയിലും ఉన్నత స్థానంలోను తగ్గింపులోను മരണം നമ്മെ വേർപിരിക്കുന്നത് വരെ మరణం మనల్ని వేరు చేసేంత వరకు ഒരു ഉത്തമ ഭർത്താവായിരുന്ന് ఒక ఉత్తమ భర్తగా ఉంది നിനക്ക് ചെയ്യുവാനുള്ള అన్ని కార్యములు ചെയ്തുകൊള്ളാമെന്ന് చేసుకుంటానని നിന്നോട് വാഗ്ദത്തം ചെയ്യുന്നു. నీతో నేను వాగ్దానం చేస్తున్నాను. എൻ്റെ ശരീരം കൊണ്ട് ഞാൻ നിന്നെ മാനിച്ചുകൊള്ളാം. నా శరీరంతో నేను నిన్ను గౌరవిస్తాను. എൻ്റെ ഇഹലോക സമ്പത്തല്ല ఇకలోక సంపద కాదు, നിനക്ക് അവകാശമാക്കും. సంపద అంతా నీకు కూడా సొంతం, సంపద అంతా నీకు సొంతం అవుతుంది. ഗബ്സിബയാകുന്ന ഞാൻ, హెప్సిబా అనే నేను చెప్తున్నా. హెప్సిబా అనే నేను, ജോൺസൺ ആകുന്ന അങ്ങയെ జాన్సన్ అనే నిన్ను, జాన్సన్ అనే నిన్ను എൻ്റെ വിവാഹ ഭർത്താവായി സ്വീകരിച്ച് నా వివాహ భర్తగా అంగీకరించి నా వివాహ భర్తగా అంగీకరించి സുഖത്തിലും ദുഃഖത്തിലും సుఖంలోను బాధలోను సుఖంలోను బాధలోను സമ്പത്തിലും ദാരിദ്ര്യത്തിലും సంపదలోను దారిద్ర్యంలోను సంపదలోను దారిద్ర్యంలోను ഉയർച്ചയിലും താഴ്ചയിലും ఉన్నత స్థానంలోను తగ్గింపులోను ఉన్నత స్థానంలోను తగ్గింపులోను മരണം നമ്മെ വേർതിരിക്കുന്നത് വരെ మరణం మనల్ని వేరు చేసేంత వరకు మరణం మనల్ని వేరు చేసేంత వరకు അങ്ങയെ സ്നേഹിച്ച് నేను నిన్ను ప్రేమించి അങ്ങേക്ക് കീഴടങ്ങി నీకు లోబడి ഒരു ഉത്തമ ഭാര്യയായി ജീവിച്ചു കൊള്ളാമെന്ന് ఒక ఉత్తమమైన భార్యగా జీవిస్తానని വാഗ്ദത്തം ചെയ്യുന്നു. మనవి చేసుకుంటున్నాను, వాగ్దానం చేస్తున్నాను. എന്റെ శరీరం കൊണ്ട് నా శరీరముతోను ഞാൻ അങ്ങയെ മാനിക്കുന്നു. నేను నిన్ను గౌరవిస్తాను. എന്റെ ഇഹലോക സമ്പത്തല്ല నా యొక్క ఇహలోక సంపద అంతా కూడా നിങ്ങൾക്ക് അവകാശമാക്കുന്നു. నీకు సొంతం అవుతుంది. സ്വർപ്പൂരമീ താരാറിനു സാക്ഷി നിൽക്കും നെന്മാനമേ സ്വർഗസ്ഥനീ ദമ്പതികൾ ആശീർവാദം ഏകിടത്തെ ഭാഗ്യനാ ദൈവം സംയോജിപ്പിച്ചതാ ഭാഗ്യനാ ദൈവം സംയോജിപ്പിച്ചതാ. ഈ സമയം സഭയ്ക്ക്
എല്ലാവർക്കും ഒരുമിച്ച് ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. കർത്താവിൻ്റെ ദാസന്മാരെല്ലാവരും ഈ സ്റ്റേജിലായിരിക്കുന്നവരെല്ലാവരും മുന്നോട്ട് കടന്നു വന്ന് ఇవరే అనుగ్రహించు ప్రార్థిക്കും. ఆ సమయం ఆ సదస్సునే ఎഴുന്നേറ്റ് నిల్కాం. సమయంలో ఉన్న వాళ్ళందరూ దయచేసి ఉన్న పాటలు లేచి నిలబడదాం. దైవజనులందరూ కూడా ముందుకు వచ్చి వారి కొరకు ప్రార్థన చేస్తాం. దయచేసి అందరం లేచి నిలబడదాం. దైవజనులందరూ కూడా మీ హస్తాలు వారి మీద ఉంచండి. వారి కొరకు ప్రార్థన చేద్దాం. ഈ സമയം പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് മത്തായി സുവിശേഷം 19-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യം ప్రార్థనకు ముందు మత్తయి సువార్త ദാസന്മാരിൽ ఆరెങ്കിലും ഒരാൾ വായിച്ചാൽ. దైవ సేవకులు ఎవరైనా ఒకరు మత్తయి సువార్త 19వ అధ్యాయం 3 నుంచి 6 వరకు వచనాలు చదవండి. మత్తయి సువార్త 19వ అధ్యాయం 3 నుంచి 6 వరకు వచనాలు. పరిసయ్యులు ఆయనను శోధింపవలెనని ఆయన ఎద్దకు వచ్చి ఏ హేతు చేతైనను ఏ హేతు చేతైనను పురుషుడు తన భార్యను విడనాడుట న్యాయమా అని అడుగగా ఆయన సృజించిన వాడు ఆది నుండి వారిని పురుషునిగాను స్త్రీనిగాను సృజించననియు ఇందు నిమిత్తము పురుషుడు తల్లిదండ్రులను విడిచి తన భార్యను హత్తుకొనును వారిద్దరూ ఏకశరీరముగా ఉందరని చెప్పిననియు మీరు చదవలేదా? కాబట్టి వారిక మీదట ఇద్దరు కాక ఏక శరీరముగా ఉన్నారు గనుక దేవుడు జతపరిచిన వారిని మనుషుడు వేరుపరచకూడదని చెప్పాను. ഈ വായിച്ചു കേട്ട തിരുവചനം പോലെ ദൈവമാണ് ഇന്ന് പകലിൽ ഇവിടെ ഈ ദൈവദാസനെയും പ്രിയ സിസ്റ്ററെയും ഒരുമിച്ച് ഭാര്യയും ഭർത്താവുമായി യോജിപ്പിച്ചത്. ఇక్కడ చదివిన లేఖన భాగం ద్వారా ఇక్కడ ఈ వివాహ వేదికలో సిద్ధపరిచినటువంటి వివాహ వధువుని దేవుడే ఆయన చిత్తం ప్రకారం జరిగించడం జరుగుతుంది. ഇവർ ആരംഭിച്ചിരിക്കുന്ന കുടുംബജീവിതം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം. వీళ్ళు ప్రారంభించే కుటుంబ జీవితం దేవునితో దీవించబడాలి. ദൈവവചനപ്രകാരം എല്ലാ അനുഗ്രഹങ്ങളോടും ഈ കുടുംബം ദൈവത്തിനു വേണ്ടി ശോഭിക്കണം. దేవుని వాక్య ప్రకారంగా దేవుని వాక్యంలో ఉన్న సకల ఆశీర్వాదాలు ఈ కుటుంబంలో దేవుడు ఇవ్వాలని కోరుకుంటున్నాను. ഇവർക്ക് തക്ക സമയത്ത് തലമുറകളെയൊക്കെ നൽകി ദൈവം അനുഗ്രഹിക്കണം. తగిన సమయంలో దేవుడికి వీళ్ళకి సంతానం ఇవ్వాలని ప్రార్థిస్తున్నాను. ഈ കുടുംബത്തെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ പൂർണ്ണമായി നിറവേറണം. ఈ కుటుంబాన్ని గురించినటువంటి దేవుని యొక్క పద్ధతి దేవుడు నెరవేర్చాలని അതിനുവേണ്ടി നാം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്താൽ ഈ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട് ഇവർ ദൈവത്താൽ ഒരുമിച്ച് നിന്നുകൊണ്ട് മുപ്പിരി ചരടായി നിന്നുകൊണ്ട് സാത്താന്റെ എല്ലാ കോട്ടകളെയും ഇടിച്ചു നിരത്തി കുടുംബ ജീവിതത്തിന് വിരോധമായി കടന്നു വരുന്ന എതിർപ്പുകളെ, പോരാട്ടങ്ങളെ ആത്മാവിൽ അതിജീവിച്ച് ദൈവം ആഗ്രഹിക്കുന്ന വിശേഷമായ ദൈവിക പദ്ധതിക്ക് വേണ്ടി നിലകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ശ്രേഷ്ഠമായ ശുശ്രൂഷകൾ ചെയ്യുവാനും അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിച്ച് തലമുറകളെ ജനിപ്പിച്ച് ഇവരെ ഒരുമിച്ച് ചേർത്തതിന്റെ ദൈവിക ഉദ്ദേശം പൂർണ്ണമായും നിവർത്തിക്കപ്പെടുവാൻ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല അനുഗ്രഹങ്ങളാലും ദൈവം ഇവരെ അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി. ദൈവം യോജിപ്പിച്ച ഈ കുടുംബം നിലനിൽക്കട്ടെ, ശോഭിക്കട്ടെ. കർത്താവേ, ഒരു കാലത്തും ദുഷ്ടൻ തുടരുത്. ഈ വിവാഹബന്ധം മരണം വേർപെടുത്തുന്നതല്ലാതെ ഒരു മനുഷ്യനാലും ഒരു പിശാചിനാലും വേർപെടുത്തുവാൻ കഴിയാതെ കുടുംബജീവിതത്തിന്റെ താഴ്ചകൾ, ഉയർച്ചകൾ, ഏതവസ്ഥകൾ വന്നാലും ഇവർ ഒരുമിച്ച് നിന്ന് പൊരുതി ജയിക്കുവാൻ ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം ഇവിടെ കുടുംബ ജീവിതത്തിൽ ഇന്നു മുതൽ എന്നേക്കും ഉണ്ടാകുവാൻ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നീ താഴ്ചയല്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. യഹോവ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എന്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിങ്ങളെ താങ്ങുമെന്ന് പറഞ്ഞ കർത്താവിന്റെ കരങ്ങളിൽ ഇവരെ പരമേൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. സഭ ഒരുമിച്ച് ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ. ഓക്കെ, കൈ അങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ വായിച്ചു കേട്ട വേദഭാഗത്തിന്റെ చదివిన దేవుని వాక్యములో 6ാം വാക്യം ഇങ്ങനെ പറയുന്നു. 6వ వాక్యం ఇలా చెప్తుంది, ദൈവം യോജിപ്പിച്ചതിനെ దేవుడు జతపరిచిన దానిని മനുഷ്യൻ വേർപിരിക്കരുത്. దేవుడు వేరు చేయకూడదు. మనుషులు వేరు చేయకూడదు. ഞാൻ ഈ
ഈ വാക്യം 3 പ്രാവശ്യം പറയുമ്പോൾ സഭയെല്ലാം ഒരുമിച്ച് ആമേൻ പറയണം. నేను ఈ వాక్యం చెప్పేటప్పుడు అందరూ ఒక్కసారిగా ఆమేన్ చెప్పండి. ദൈവം യോജിപ്പിച്ചതിനെ దేవుడు జతపరిచిన దానిని മനുഷ്യൻ വേർപിരിക്കരുത്. మనుషులు వేరు చేయకూడదు. ദൈവം യോജിപ്പിച്ചതിനെ దేవుడు జతపరిచిన వారిని മനുഷ്യൻ വേർപിരിക്കരുത്. మనుషుడు వేరు చేయకూడదు. ദൈവം യോജിപ്പിച്ചതിനെ దేవుడు జతపరిచిన వారిని മനുഷ്യൻ വേർപിരിക്കരുത്. మనుషుడు వేరు చేయకూడదు. ആമേൻ ఆమేన్. ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. దయచేసి అందరూ కూర్చుందాం. രണ്ടുപേരും ഒന്ന് സദസ്സിന്റെ നേരെ തിരിഞ്ഞു നിന്നാട്ടെ. ఇద్దరు മൂടുപടം ഉയർത്തി. ఒకరు ദൈവം സ്ഥാപിച്ചിരിക്കുക. ఆశీర్వాదకరమైనటువంటి కుటుంబంగా ఈ భూమి మీద దేవుడు సిద్ధపరిచాడు. ഇവരെ രണ്ടുപേരെയും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി പ്രഖ്യാപിക്കുകയാണ്. వీళ్ళిద్దరిని మేము భార్య భర్తలుగా ప్రకటిస్తూ ఉన్నాం. കരം തട്ടി ഈ പുതിയ കുടുംബത്തെ ഒന്ന് സ്വാഗതം ചെയ്താട്ടെ. చేతులు తట్టి వారిని స్వాగతం చేద్దాం, పలుకుదాం. Praise the Lord. హల్లెలూయా. Hallelujah. హల్లెలూయా. ഈ സമയം ഒരു പാട്ടിന്റെ ചെലവരി. ఇద్దరొకటేమిటో దేవుని సంకల్పం, ఇది సృష్టిలో విచిత్రం. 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 ఒంటరి బ్రతుకులు విడిచెదరు, ఒకరి కొరకు ఒకరు బ్రతికెదరు. ఒంటరి బ్రతుకులు విడిచెదరు, ఒకరి కొరకు ఒకరు బ్రతికెదరు. పెళ్లి నాటి నుండి తల్లిదండ్రుల వదిలి భార్య భర్తలు హత్తుకొనకేమిటో. దేవుని సంకల్పం, ఇది సృష్టిలో విచిత్రం. దేవుని సంకల్పం, ఇది సృష్టిలో విచిత్రం. ఎక్కడెక్కడో పుట్టి, ఎక్కడెక్కడో పెరిగి, ఎక్కడెక్కడో పుట్టి, ఎక్కడెక్కడో పెరిగి, చక్కనైన జంటగా ఇద్దరొకటేమిటో. దేవుని సంకల్పం, ఇది సృష్టిలో విచిత్రం. దేవుని సంకల్పం, ఇది సృష్టిలో విచిత్రం. దేవుని సంకల్పం, ఇది సృష్టిలో విచిత్రం. దేవుని సంకల్పం. పరిశుద్ధుడా, మహిమగల ప్రభువా, నీకు స్తుతి స్తోత్రాలయ్యా. ఈ మంచి శుభదినమందు యొక్క నందిగాం గ్రామంలో ప్రభా తండ్రి, నీ బదులతో మేము ఏకమించి భాగించిన స్తోత్రం. ఇక్కడ నాయన జేమ్స్ గారి యొక్క తమ్ముడు, మా ప్రియ సహోదరుడు బిడ్డ తండ్రి, నాయన తండ్రి జాన్సన్ గారి యొక్క వివాహ సందర్భంలోనికి మమ్మల్ని నడిపించారు తండ్రి. మా ప్రియ సోదరుడు ఫస్ట్ యేసుపాదం గారి యొక్క సాత్విక కుమార్తె ప్రభాని రెస్పీ కొరకు మేము కలుసుకునే భాగ్యించారు. ఇద్దరు మీరు బిడ్డలు దైవజనులు తండ్రి, చెన్నై నుండి కాకుండా ఆయా ప్రాంతాల నుండి వచ్చిన దైవజనులు, కేరళ నుండి వచ్చిన దైవజనులందరూ కూడా నీ జీవన వాక్యాన్ని ప్రకటించగా ఆశీర్వాదకరంగా వాక్యాన్ని వారికి అందజేసినందుకు స్తోత్రాలు. వారిద్దరు దాంపత్య జీవితాన్ని ఆశ్రయించండి. నూతన వధువులుగా మీరు దినిచ్చి పరిశుద్ధపరచండి, బలపరచమని తన జీవితకాలం వరకు, నీ అక్కడ వరకు, వారి పోకడ వరకు నీ అందరూ నమ్మకమైన బిడ్డగా జీవించే భాగ్యం తెచ్చమని, పిల్లలను ఆశీర్వించి దీవించమని, ఇప్పటి నుండి నీ రాకడి వరకు నీ కాపుదల కింద భద్రపరచమని ప్రార్థిస్తూ మహిమ ఘనత ప్రభావాలు మీకు ఆరోపించుకుంటూ మా ప్రభు అయిన యేసు పరిశుద్ధ పుణ్యనామములో ప్రార్థిస్తున్నాం తండ్రి. ఆమేన్. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും സഹവാസവും കൂട്ടായ്മയും കാവലും പുതിയ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച പ്രിയ മക്കളോടും ഇതിൽ സംബന്ധിച്ച നാം എല്ലാവരോടും തുടർന്ന് നടക്കുന്ന എല്ലാ വിരുന്ന് സൽക്കാരതികളോടും കാലവസാനം കൂടാതെ ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ജയം തന്ന ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഗോഡ് ബ്ലെസ് യു.